ചെയ്യുന്നത് ഒരു ഇൻസ്പയർഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി നിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷെഫ് സുരേഷ് പിള്ള സാറിന്റെ ഒരു അഡാർ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ ഫിഷ് നിർവാണന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പൊ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഫിഷിനെ നമ്മൾ ഫസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പൊ നമ്മൾ ഞാൻ എടുത്തിരിക്കുന്ന ഫിഷ് ആവോലിയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫിഷ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഏത് ഫിഷ് വെച്ച് വേണമെങ്കിലും ഇത് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് കൂടുതൽ കിട്ടുക കരിമീനിലായിരിക്കും. അപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ആവോലിയിലാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഫിഷിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേവിടെ ഒരു വാഴയിലേക്ക് 2 ടേബിൾസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു 1/2 മുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ഞാൻ മീൻ വെച്ചിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ 3-ാമത്തെ മീനും ഞാൻ എടുത്തിട്ടുണ്ട്, അതിനും കൂടി ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. നമ്മുടെ മീനിലേക്കൊക്കെ നന്നായിട്ട് ഞാനിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നേരം ഞാനിതിനെ അടച്ചു വെക്കുകയാണ്. ബാക്കി പരിപാടി നമുക്ക് അതിനുശേഷം നോക്കാം. അപ്പോൾ ഇതേ ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനിപ്പോൾ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ചെയ്യണം, ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് എണ്ണ ഒന്ന് മുകളിൽ കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് ഏകദേശം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫിഷ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് ഉടയാതെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം. അതാ നമ്മൾ ഫിഷിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷന് നോക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടി വെച്ചിട്ട് ആ ചട്ടിയിലേക്ക് ഒരു വാഴല ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം അതൊന്ന് ലേശം ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂണൊക്കെ അളവിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ കുറച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം ഇങ്ങനെ ഒന്ന് വെതറി ഇട്ട് കൊടുക്കുക. മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഓരോന്നോരോന്നായിട്ട് വെച്ചു കൊടുക്കും. നമ്മൾ 3 എണ്ണം ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതോടെയാതെ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഫിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് വരുന്നത്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഞാനിപ്പോൾ 1/2 ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് പച്ച മാങ്ങ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ എരിവിന് വേറെ ഇതൊന്നും വരുന്നില്ല, നമ്മൾ ആ ഫിഷ് ഇതാക്കിയ ഒരു എരിവ് തന്നെ വരുന്നുള്ളൂ. മാരിനേറ്റ് ചെയ്തിട്ടുണ്ടെ എരിവാണ് വന്നിട്ടുള്ളത്, വേറെ മസാലയൊന്നും വരുന്നില്ല. അത് കാരണം നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഒരു വലിയ ടേബിൾ സ്പൂണിൽ നിറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ടാണ് ഓൾറെഡി ഫ്രൈ ചെയ്തേക്കണത്, അപ്പോൾ ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. തിളയ്ക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചായിക്കോളൂ കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ നാളികേരപ്പാലിൽ കിടന്ന് നന്നായിട്ട് ഈ ഫിഷ് നന്നായിട്ടൊന്ന് കുറുകി വരണം. ലാസ്റ്റായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു കറിവേപ്പില തണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വരുന്ന ഓപ്ഷൻസിൽ ഓൾ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.